എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ഹെയർ ബാൻഡ് ആണ്. നമുക്കിനി ഇത് തുറന്നു നോക്കാം. ഇത് ബാർബിയുടെയൊക്കെയാണ്. ഇത് 6 ഉണ്ട്. നമുക്കിനി വെച്ച് നോക്കിയത് ഓരോന്നാരെ തലയിൽ. നല്ല ലൈറ്റ് കളേഴ്സ് ആണ്. ബാർബിയുടെ ഒക്കെ സ്റ്റിക്കർ അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഹെയർ ബാൻഡ്സ് എനിക്ക് പപ്പ ഗിഫ്റ്റ് അയച്ചു തന്നതാണ്. എനിക്ക് അച്ഛൻ്റെ അയച്ചു തന്നതാണ്. നമുക്ക് എന്താണെന്ന് നോക്കാം. ഇത് കുറച്ച് കിച്ചൺ സെറ്റ് ആണ്. ഇതാണ് കിച്ചൺ സെറ്റ്. മരത്തിന്റെയൊക്കെയാണ്. ഒന്നും ഒടിഞ്ഞൊന്നും പോകൂല. നല്ല കളർഫുൾ ഒക്കെയാണ്. സ്റ്റൗ ആണ് ഇത്. നല്ല ഭംഗിയൊക്കെയാണ്. മരത്തിന്റെയാണ്. നല്ല കളർഫുൾ ഒക്കെയാണ്. ഇങ്ങനെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ. ഇനി നമുക്ക് നിവിച്ചായിട്ട് തന്നെ ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതൊരു ഹെയർ ബാൻഡ് ആണ്. നമുക്കിന്ന് തുറന്നു നോക്കാം. ഹെയർ ബാൻഡ് ആണ്. നല്ല പൂവൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുൾ ആണ്. ഇത് പൂവിന്റെ. ഇത് 6 ഉണ്ട്. ഇത് ഞങ്ങളുടെ സാധാരണയാണ്. ഇത് 8 ഉണ്ട്. ഇനി ഇത് ഞങ്ങളുടെ സ്പ്രിങ് ഹെയർ ബാൻഡ്. ഇത് 2 ഉള്ളൂ.